ഇടുക്കിയിൽ അഞ്ചിടത്ത് ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങി. ചിന്നക്കനാൽ സിങ്ക് കണ്ടെത്ത വീടും ഇടമലക്കുടിയിലെ പലചരക്ക് കടയും ആന ആക്രമിച്ചു. മൂന്നാർ തലയാറിൽ പുലിയുടെ ആക്രമണത്തിൽ പശു ചത്തു. വന്യജീവി ശല്യം പരിഹരിക്കാനുള്ള നടപടികൾ ഊർജിതമാക്കുമെന്ന് വനം വകുപ്പ് മന്ത്രിയും അറിയിച്ചു. പുലർച്ചെ 4 മണിയോടെയാണ് സിങ്ക് കണ്ടത്ത് ജനവാസ മേഖലയിൽ ചക്കൊക്കൊമ്പനെത്തിയത്. സിങ്ക് കണ്ട സ്വദേശി കൂനമാക്കൽ മനോജിന്റെ വീട് ആന ആക്രമിച്ചു. ഭിത്തികൾക്ക് വിള്ളലുകൾ വീണു. മുറിയിലെ സീലിംഗും തകർന്നു. മറ്റൊരു മുറിയിലായിരുന്ന വീട്ടുകാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഗ്ലാസിന്റെ എന്തോ സൗണ്ട് കിട്ടുന്നുണ്ടോ, കുപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അവിടെ. അതിന്റെ സൗണ്ട് കേട്ടോ ഞാൻ പെട്ടെന്ന് എണീറ്റ് വന്ന് ഞാൻ ഇവിടെ നിന്ന് ഈ സ്റ്റെപ്പ് കയറി ഇവിടെ വന്നപ്പോഴത്തേക്കും ആനയെ ഇവിടെ ഇടിച്ച് തള്ളി ഞാൻ ഈ ഡോറ് തന്നപ്പോഴത്തേക്കും അവൻ ആ സൈഡ് വന്നപ്പോഴത്തേക്കും താഴെ ആന ഇറങ്ങി. ഈ ഒരാഴ്ചയായിട്ട് നിരന്തര ശല്യമാണ് ഇവിടെ. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഇടമലക്കുടിയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. പ്രദേശത്തെ പലചരക്ക് കട തകർത്ത കാട്ടാനകൾ വ്യാപക കൃഷിനാശവും ഉണ്ടാക്കി. ദേവികുളം മിഡിൽ ഡിവിഷനിൽ ലയങ്ങൾക്ക് സമീപത്തെത്തിയ പടയപ്പ മണിക്കൂറുകളോളം പരിഭ്രാന്തി പരത്തി. നേരിമംഗലം 6 മൈലിലും കുണ്ടല ഡാം പരിസരത്തും കാട്ടാനക്കൂട്ടം എത്തി. മൂന്നാർ തലയാറിൽ പുലിയുടെ ആക്രമണത്തിൽ പശു ചത്തു. പ്രദേശവാസിയായ മുനിയാണ്ടിയുടെ പശുവിനെയാണ് പുലി ആക്രമിച്ചത്. അടിച്ചിട്ട് അപ്പോൾ இந்த വീട്ടു പക്കം, അതായത് வந்து இந்த ആളുകൾ ജീവിക്കக்கூடிய പക്കത്തെ இது ஒரு 100 கிலோமீட்டர் 100 அடி வித்தியாசத்துல இந்த மாடு வந்து அடிச்சிட்டு. அதனால அவங்க எல்லாம் டெம்பரரியா தான் இருக்காங்க. அவங்களுக்கு இந்த மாடை வச்சு தான் வாழ்வாதாரம். இந்த மாதிரி போயிட்டு இருந்தா நாங்க சக்தமான போராட்டம். கடுமுடி டிவிஷன்ல இருந்து எல்லாரும் போய் ரோடு மறியல் பண்ணக்கூடிய ஒரு சிட்டிஷன் வரும். ഇടുക്കിയിലെ വന്യജീവി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സംയുക്ത സമിതി അടിയന്തര യോഗം ചേരുമെന്നും ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് ഗാർഡിന് നിർദ്ദേശം നൽകിയതായും മന്ത്രി AK ശശീന്ദ്രനും അറിയിച്ചു. മീഡിയ 1 ഇടുക്കി.